ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 കൃഷ്ണ രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ. കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി ഓം നമോ പ്രണാമം. ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഗതാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരൂൻ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാനിദം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാംനിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ടായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിന്നിധി നാമിനെ നമാചാര്യപാദായ നിദായ കൃപാപ്രദായിനെ ഗൗരകഥാദാമദായ നഗരഗ്രാമതാരിണേ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ടായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത. ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത. നിഗമകൽപതരോർഗളിതം ഫലം ശുഗമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുക. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരും ദീനതാരിണം. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. മദേകബന്ധോ മത്സംഖ്യൻ മദ്ഗുരോ മന്മഹാധന
മന്നിഷ്ടാരകമദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥരാജ ശ്രീമദ് ഭാഗവതം की जय, शिल प्रभुपाद की जय, गुरु महाराज की जय. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. പ്രണാമം എല്ലാവർക്കും. ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രണാമ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഇന്നലെ നമ്മള് കുറച്ച് വിവർത്തനം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മോളോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇന്നലെ നമ്മൾ കുറച്ച് വിവർത്തനം 27ാമത്തെ ശ്ലോകത്തില് പറയാനുണ്ടായിരുന്നു അല്ലെ. ഭൗതികമായി തുടയ്ക്കണം. 27ാമത്തെ ശ്ലോകത്തില് ഭൗതിക ആനന്ദങ്ങൾക്കായി ദേവന്മാരെ സമീപിക്കേണ്ട യാതൊരു കാര്യവുമില്ല. ദേവന്മാരെല്ലാം ഭഗവത് സേവകരാകയാൽ പ്രാണധാരണ ആവശ്യക തത്വങ്ങളായ ജലം, പ്രകാശം, വായു തുടങ്ങിയവ പ്രദാനം ചെയ്യാൻ അവർ കർത്തവ്യബദ്ധരാണ്. ഇന്ദ്രൻ ജലം, മഴ പെയ്യിക്കണ ദേവന്മാര്, അതേപോലെ സൂര്യഭഗവാൻ, സൂര്യദേവൻ, വായു ദേവൻ, അങ്ങനെ തുടങ്ങി അവര് കർത്തവ്യബദ്ധരാണ്. അവർക്ക് സേവകൾ കൊടുത്തിരിക്കുകയാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ. പണ്ട് നമ്മൾക്ക് ആരാണ് ഭഗവാൻ എന്ന് ചോദിച്ചാല്, ഈശ്വരൻ ആരാണെന്ന് ചോദിച്ചാൽ നമ്മൾ പറയും ഒരു ശക്തി, അല്ലെന്നുണ്ടെങ്കിൽ പലരുടെയും പേരുകൾ നമ്മൾ പറയും. ഇപ്പൊ നമ്മൾക്ക് ഈ ക്ലാസ്സുകളിലൂടെയും നമ്മുടെ ശാസ്ത്ര ഗ്രന്ഥങ്ങള് പഠിക്കുന്നതിലൂടെയും മനസ്സിലായി ഏറ്റവും ടോപ്പായിട്ടുള്ളത് ഗോലോക വൃന്ദാവനത്തില് സ്ഥിതി ചെയ്യുന്ന ദേവകി സുതൻ, വസുദേവ പുത്രനായ വാസുദേവനാണ് എന്നുള്ളത് നമുക്ക് ആര് ചോദിച്ചാലും നമുക്ക് പറയാൻ പറ്റണം. അങ്ങനെയാണ് നമ്മൾ ശാസ്ത്രത്തില് പഠിക്കണത്. അപ്പൊ ബാക്കിയുള്ള ദേവന്മാരെല്ലാം ഭഗവത് സേവകരാണ്. അപ്പൊ അതുകൊണ്ട് അവര് അതിന് കർത്തവ്യബദ്ധരാണ്. ഒരാൾ കഠിന പ്രയത്നം ചെയ്യേണ്ടതും അസ്തിത്വത്തിനായുള്ള കഠിന പ്രയത്നത്തിന്റെ ഫലങ്ങളാൽ പരമദിവ്യോത്തമ പുരുഷനെ നിശ്ചയമായും ആരാധിക്കേണ്ടതുമാകുന്നു. ഇതെല്ലാം ലഭിക്കുന്നത് ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണെന്നുള്ളൊരു ഒരു മനസ്സിൽ നമ്മൾ അത് ഉറച്ച് ശ്രദ്ധ വേണം. മാത്രവുമല്ല ജീവിതത്തിന്റെ ആദർശ സൂക്തവും അത് തന്നെ ആയിരിക്കണം. തൊഴിൽ സംബന്ധമായ സേവനങ്ങളെ ഈശ്വര വിശ്വാസത്തോടുകൂടി ഉചിതമായ രീതിയിൽ നിർവഹിക്കുന്നതിൽ ഒരാൾ ശ്രദ്ധയുള്ളവനാകണം. ഭഗവാനിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് നമ്മൾ കർത്തവ്യങ്ങൾ ചെയ്യുക. അത്തരം ശ്രദ്ധ ഭഗവത് സന്നിധിയിലേക്ക് മടങ്ങി ചെല്ലാൻ ഒരാളെ പ്രാപ്തനാക്കും. അപ്പോൾ നമ്മൾ ആ ഒരു ശരിയായ റൂട്ടിൽ എത്തിക്കഴിയും. വ്രജധാമത്തിൽ ശ്രീകൃഷ്ണ ഭഗവാൻ സ്വയം സന്നിഹിതനായിരുന്നപ്പോൾ ഇന്ദ്രദേവനെ ആരാധിക്കുന്നതിനെ തടഞ്ഞു അല്ലെ. അതാണ് ഗോവർദ്ധന ലീല. ഇന്ദ്രദേവനെ ആരാധിക്കാൻ നമ്മുടെ ആരാണ് അപ്പൊ അവരെല്ലാവരും ഇന്ദ്രദേവനെ ആരാധിക്കാൻ പോയപ്പോഴേ തടഞ്ഞിട്ട് എന്ത് പറഞ്ഞു? ഇന്ദ്രദേവനെ ആരാധിക്കേണ്ട, പരമദിവ്യോത്തമ പുരുഷനെ ആരാധിക്കാൻ പറഞ്ഞുണ്ട് അല്ലെ. അപ്പൊ വൃന്ദാവന നിവാസികളെ അവരുടെ ജോലിയെ ആരാധിക്കാനും ഈശ്വരനിൽ പൂർണ്ണ വിശ്വാസം അർപ്പിക്കാനും അദ്ദേഹം ഉപദേശിച്ചു. അപ്പോഴാണ് ഇന്ദ്രദേവന് ദേഷ്യം വന്നിട്ട് മഴ പെയ്ച്ചതും ഗോവർദ്ധന പർവ്വതം ഉയർത്തിയതൊക്കെ. ഭൗതിക നേട്ടത്തിനായുള്ള ബഹുദേവ ആരാധന യഥാർത്ഥത്തിൽ മതത്തിന്റെ വിപരീത ബുദ്ധിയാണ്. അതല്ല ശരിക്ക് പല ദേവന്മാരെ ആരാധിക്കുന്നത് നമ്മുടെ ശാസ്ത്രത്തിന്റെ, ധർമ്മശാസ്ത്രത്തിന്റെ അല്ലെ സനാതന ധർമ്മത്തിന്റെ വിപരീത ബുദ്ധിയാണ്. ഇപ്രകാരമുള്ള മതാനുഷ്ഠാനങ്ങളെ ശ്രീമദ് ഭാഗവത ആരംഭത്തിൽ കൈതവ ധർമ്മം എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നു. ആരംഭത്തിലുള്ള ശ്ലോകത്തില് ധർമ്മപ്രോഞ്ചിത കൈതവോത്ര പരമോ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അതാണ് കൈതവ ധർമ്മം എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നു. സർവന് രണ്ടാമത്തെ ശ്ലോകമാണെന്ന് തോന്നുന്നു അല്ലെ. സർവരും അനുവർത്തിക്കേണ്ട പ്രപഞ്ചത്തിലെ ഏക മതം ഭാഗവത ധർമ്മമാകുന്നു. അഥവാ പരമ ദിവ്യോത്തമ പുരുഷനെ മാത്രം ആരാധിക്കാൻ അഭ്യസിപ്പിക്കുന്ന മതമല്ലാതെ മറ്റൊന്നുമല്ല. 18,000 ശ്ലോകമുള്ള നമ്മുടെ ഭാഗവതത്തിലെ ഏറ്റവും ആദ്യത്തെ ശ്ലോകത്തിൽ തന്നെ എന്താണ് പ്രാർത്ഥന ചെയ്യണ ആരെ? ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവാൻ വാസുദേവായ എന്ന് പറയുന്നത്. അപ്പൊ അതാണ് നമ്മൾ അതിലാണ് ശ്രദ്ധ കൊടുക്കേണ്ടത്. അപ്പൊ ആ ശ്ലോകം നന്നായിട്ട് മനസ്സിലായെന്ന് വിചാരിക്കണം. നമുക്ക് ഇനി അടുത്ത ശ്ലോകത്തിലേക്ക് അടക്കാം.
ശ്ലോകം 28ഉം 29ഉം അതും കൂടി വരുമ്പോൾ നമുക്ക് ശരിക്ക് മനസ്സിലാവും. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. വാസുദേവ പരാവേദ വാസുദേവ പരാമഘാഃ വാസുദേവ പരായോഗ വാസുദേവ പരാക്രിയാഃ വാസുദേവ പരം ജ്ഞാനം വാസുദേവ പരം തപഃ വാസുദേവ പരോ ധർമ്മോ വാസുദേവ പരാഗതിഃ. നോക്കിയേ, എത്ര വാസുദേവനെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. വാസുദേവ പരാവേദ. വാസുദേവൻ എന്ന് വെച്ചാൽ പരമ ദിവ്യോത്തമ പുരുഷൻ. ഇവിടെ പര എന്നുള്ളതിന് പല പല അർത്ഥങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. വാസുദേവ പരമലക്ഷ്യമായ പരമദിവ്യോത്തമ പുരുഷൻ. വേദങ്ങളും അദ്ദേഹം തന്നെയാണ്. വാസുദേവ പരാവേദ. ഇനി വാസുദേവ പരാമഘാഃ. മഘ എന്ന് വെച്ചാൽ യജ്ഞങ്ങളും വാസുദേവൻ തന്നെ. യജ്ഞത്തിന്റെ ഭോഗ്യ ആരാണ്? വാസുദേവൻ തന്നെ. എല്ലാം സമർപ്പിക്കണത് വാസുദേവന് സമർപ്പിക്കണം. വാസുദേവ പരായോഗ. എല്ലാം നമ്മുടെ ഭഗവത്ഗീതയിലെ പല പല യോഗങ്ങളുണ്ട്. ആ യോഗങ്ങളൊക്കെ ചേർത്ത് വെച്ചിരിക്കുന്നത് നമ്മൾ ഭഗവാനെ മനസ്സോട് ചേർത്ത് വയ്ക്കുക. ഭക്തിയോഗം, ജ്ഞാനയോഗം, കർമ്മയോഗം, അങ്ങനെ പല പല യോഗത്തിൽ ചേരേണ്ടതും വാസുദേവ പര. അവിടെ പ്രാപ്തമാക്കുന്നതിനുള്ള ഉപായങ്ങൾ എന്നാണ് പിന്നത്തെ വാക്യത്തിലുള്ള പര എന്നുള്ളതിൻ്റെ അർത്ഥം. പിന്നെ വാസുദേവ പരാക്രിയ. നമ്മുടെ കർമ്മയോഗവും ആരെ പ്രീതിപ്പെടുത്താനായിരിക്കണം? ഭഗവാനെ പ്രീതിപ്പെടുത്താനായിരിക്കണം. വാസുദേവ പരം ജ്ഞാനം. ഭഗവാനെ കുറിച്ച് അറിയുന്നതാണ് ഏറ്റവും വലിയ അറിവ്. വാസുദേവ പരം ജ്ഞാനം വാസുദേവ പരം തപഃ. എന്താണ്? തപസ് ചെയ്ത് നമ്മൾ ചെയ്യുന്നതും ആരെ കുറിച്ചാണ്? ഭഗവാന് വേണ്ടി. ഭഗവാനെ തപസ് എന്ന് പറയുമ്പോ അതില് വൈരാഗ്യം, വിരക്തി, നമ്മൾ എന്തോടെയും ഭൗതികത്തിനോട് വിരക്തി വരുന്നതും ആരെ പ്രാപിക്കാൻ വേണ്ടിയാണ്? വാസുദേവനെ പ്രാപിക്കാൻ വേണ്ടി. അതാണ് തപഃ എന്നുള്ളത് വരുന്നത്. ഇനി വാസുദേവ പരോ ധർമ്മോ. നമ്മുടെ ധർമ്മം, സനാതന ധർമ്മം എന്തിനു വേണ്ടിയുള്ളതായിരിക്കണം? വാസുദേവന് ആ ശ്രേഷ്ഠ ഗുണങ്ങള് അറിയാനുള്ളതായിരിക്കണം. നമ്മുടെ വാസുദേവ പരോ ധർമ്മോ വാസുദേവ പരാഗതിഃ. നമ്മുടെ ജീവിത ലക്ഷ്യവും എന്തായിരിക്കണം? വാസുദേവനിൽ എത്തിച്ചേരുക. ഏറ്റവും എളുപ്പമുള്ളതാണ്. അപ്പൊ ഇത് കാണാതെ പഠിക്കാനും സുഖമുള്ള ശ്ലോകമാണ്. കുറെ പ്രാവശ്യം വായിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഭഗവാനെ സ്തുതിക്കണ ഇതാണ് അല്ലെ. വാസുദേവ പരാവേദ വാസുദേവ പരാമഘാഃ വാസുദേവ പരായോഗ വാസുദേവ പരാക്രിയാഃ വാസുദേവ പരം ജ്ഞാനം വാസുദേവ പരം തപഃ വാസുദേവ പരോ ധർമ്മോ വാസുദേവ പരാഗതിഃ. ഹരേ കൃഷ്ണ. നമുക്ക് വാക്കുകൾ നോക്കിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് വായിക്കാം. ഓക്കെ. വാസുദേവ. ആദ്യത്തെ വാസുദേവ പരാഹ പരമലക്ഷ്യം. വേദാഹ വേദങ്ങൾ. അവിടെ പറഞ്ഞു നമ്മള് ബ്രഹ്മാവിന്റെ ഹൃദയത്തിലേക്ക് വേദങ്ങൾ പകർന്നു കൊടുത്തതും വാസുദേവൻ തന്നെയാണ്. അതെല്ലാം നമ്മുടെ 3-4 ശ്ലോകങ്ങളിൽ, ഏറ്റവും ആദ്യത്തെ അധ്യായത്തിൽ ആ 3 ശ്ലോകങ്ങളിലായിട്ട് ഇതെല്ലാം പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. പരാഹ ആരാധിക്കുന്നതിനായി. വീണ്ടും വാസുദേവ പരമദിവ്യോത്തമ പുരുഷൻ. ഇവിടെ പരാഹ എന്ന് വെച്ചാല് ആരാധിക്കുന്നതിനായി. മഘാഹ യജ്ഞങ്ങൾ. വാസുദേവ അടുത്ത പരാഹ ഉപായങ്ങൾ. പരഹ ഇവിടെ പരഹ യോഗാഹ പരിച്ഛദങ്ങൾ. ഓരോരോ പരിച്ഛദങ്ങളായിട്ട് ഭഗവാന്റെ അംശാംശങ്ങളൊക്കെ ആയിട്ട് വരുന്ന ദുർജ്ഞേയമായ പരിച്ഛദങ്ങൾ. വാസുദേവ പരമദിവ്യോത്തമ പുരുഷൻ. പരഹ ഭഗവാന്റെ നിയന്ത്രണത്തിലുള്ള. ക്രിയാഹ പ്രവൃത്തികൾ. വാസുദേവ
പരമദിവ്യോത്തമ പുരുഷൻ പുരുഷൻ പരം പരമോന്നതൻ ഉന്നതനാണ്. ജ്ഞാനം വിജ്ഞാനം ജ്ഞാനം. വാസുദേവ പരമദിവ്യോത്തമ പുരുഷൻ അടുത്ത പരം ഏതാണ്? ശ്രേഷ്ഠം ശ്രേഷ്ഠം ശ്രേഷ്ഠം. ഇനി തപഹ വൈരാഗ്യം തപസ് ചെയ്യാന്ന് വെച്ചാൽ എല്ലാം വേണ്ടെന്ന് വെച്ചുകൊണ്ട് നമ്മള് എല്ലാത്തിൽ നിന്നും ഒരു വിരക്തി നേടിയിട്ട് ചെയ്യുന്നതാണ് തപസ്. അതാണ് തപഹ വൈരാഗ്യം. വാസുദേവ പരമദിവ്യോത്തമ പുരുഷൻ പരഹ ഗുണം ധർമ്മഃ മതമലേ സനാതന ധർമ്മം. വാസുദേവ പരമദിവ്യോത്തമ പുരുഷൻ പരഹ നിയാമകമായ ഗതിഹി ജീവിത ലക്ഷ്യം. നോക്കുക, അപ്പൊ വിവർത്തനം നോക്കുക. വെളിപ്പെട്ട ധർമ്മശാസ്ത്ര വിജ്ഞാനത്തിന്റെ ആത്യന്തിക പൊരുൾ ശ്രീകൃഷ്ണൻ പരമദിവ്യോത്തമ പുരുഷനാകുന്നു. പരമദിവ്യോത്തമ പുരുഷനെ പ്രീതിപ്പെടുത്തുകയാണ് യജ്ഞ അനുഷ്ഠാനങ്ങളുടെ ഉദ്ദേശ്യം. യോഗ പരമദിവ്യോത്തമ പുരുഷനെ സാക്ഷാത്കരിക്കാനുള്ളതാകുന്നു. നമ്മൾ കാണിക്കണ എക്സർസൈസിനല്ല യോഗ പറയണത്, മനസ്സിനെ ഭഗവാനോട് ചേർത്ത് വെച്ചുകൊണ്ടുള്ള യോഗ ആണ്. അതാണ് ഭക്തിയോഗ, കർമ്മയോഗ. അങ്ങനെയൊക്കെ ഓരോ കർമ്മത്തിലൂടെയും ഭഗവാനെ നമ്മൾ മനസ്സിലാക്കുന്നത്. യോഗ പരമപുരുഷോത്തമനെ ദിവ്യോത്തമ പുരുഷനെ സാക്ഷാത്കരിക്കാനുള്ളതാകുന്നു. സർവകർമ്മ ഫലങ്ങളും പരമദിവ്യോത്തമ പുരുഷനാണ് പരമമായി പ്രദാനം ചെയ്യുന്നത്. കർമ്മം നമ്മൾ ചെയ്യാനുള്ള അധികാരമുള്ളൂ, അതിന്റെ ഫലം നൽകുന്നത് ഭഗവാനാണ്. പരമജ്ഞാനം പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനാകുന്നു. ആ ഭഗവാൻ എന്നെ അറിയല്. ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു ഈശ്വരൻ എന്ന് ചോദിച്ചാൽ നമ്മൾക്ക് ആദ്യം ഒരു ശക്തി എന്നെ പറയാനായിട്ട് അറിയുള്ളായിരുന്നു. ഇപ്പൊ മനസ്സിലായി തുടങ്ങി ഭഗവാൻ ശ്രീകൃഷ്ണനെ അറിയലാണ് പരമജ്ഞാനം. അതാണ് ഏറ്റവും വിശിഷ്ടമായ വിജ്ഞാനം. ഹരേ കൃഷ്ണ. മാത്രവുമല്ല സമസ്ത കഠിന നിഷ്ഠകളും, അതായത് നമ്മള് ഏകാദശി വ്രതം അങ്ങനെയൊക്കെ എടുക്കുന്നത് വൈരാഗ്യ ബുദ്ധി വളർത്താൻ വേണ്ടിയാണ്. കഠിന നിഷ്ഠകളും അതായത് വൈരാഗ്യങ്ങളും തപശ്ചര്യകളും അനുഷ്ഠിക്കുന്നത് ആരെ മനസ്സിലാക്കാനാണ്? ഭഗവാനെ മനസ്സിലാക്കുവാനാണ്. ഭഗവത് ഭക്തിയുടെ സേവന സമർപ്പണമാണ് നമ്മുടെ സനാതന ധർമ്മം അഥവാ മതം. ജീവിതത്തിന്റെ നിയാമക ലക്ഷ്യം പരമദിവ്യോത്തമ പുരുഷനാകുന്നു. ഹരേ കൃഷ്ണ. ഇനി നമുക്ക് ശ്ലോകം 2-3 പേര് ചൊല്ലാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലട്ടെ. വാസുദേവ പരാവേദ വാസുദേവ പരാമകഃ വാസുദേവ പരായോഗ വാസുദേവ പരാക്രിയഃ വാസുദേവ പരം ജ്ഞാനം വാസുദേവ പരം തപഃ വാസുദേവ പരോ ധർമ്മോ വാസുദേവ പരാഗതിഃ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഞാൻ ചെല്ലട്ടെ മാതാജി? ബാക്കിയുള്ളവരൊക്കെ മ്യൂട്ട് ചെയ്ത് വെച്ചിട്ട് കൂടെ ചൊല്ലണം. അപ്പൊ നമ്മ എല്ലാരും ചൊല്ലിയതിന് തുല്യാവണം. ഹരേ കൃഷ്ണ. ചെല്ലട്ടെ മാതാജി? ചൊല്ലിക്കോളൂ. വാസുദേവ പരാവേദ വാസുദേവ പരാമഹ വാസുദേവ പരായോഗ വാസുദേവ പരാക്രിയഃ വാസുദേവ പരം ജ്ഞാനം വാസുദേവ പരം തപഃ വാസുദേവ പരോ ധർമ്മോ വാസുദേവ പരാഗതിഃ. ഹരേ കൃഷ്ണ മാതാജി. തന്നെ പ്രതി മാതാജി ചൊല്ലാൻ നോക്കിയാലോ? ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. വാസുദേവ പരാവേദ വാസുദേവ പരാമഖാഃ വാസുദേവ പരായോഗോ വാസുദേവ പരാക്രിയാഃ വാസുദേവ പരം ജ്ഞാനം വാസുദേവ പരം തപഃ വാസുദേവ പരോ ധർമ്മോ വാസുദേവ പരാഗതിഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അടുത്ത നമുക്ക് ഭാവാർത്ഥം ശ്രീ പ്രഭുപാദിക്ക് ജയ്. ഹരേ കൃഷ്ണ. ഈ 2 ശ്ലോകങ്ങളിലും, അതായത് 27ഉം 28ഉം 29, അത് രണ്ടും കൂടെ ഒരുമിച്ചാണ്, അത് ഒരുമിച്ച് ചെയ്തതാണ്. ഈ 2 ശ്ലോകങ്ങളിലും ശ്രീകൃഷ്ണൻ പരമദിവ്യോത്തമ പുരുഷൻ ഏക ആരാധ്യ പൊരുൾ എന്ന് സ്ഥിരീകരിക്കുന്നു. ഒരാളുടെ ജ്ഞാതിഭാവത്തെ സ്ഥാപിക്കുകയും, ജ്ഞാതിഭാവം എന്ന് വെച്ചാൽ അറിവിന്റെ ഭാവത്തെ സ്ഥാപിക്കുകയും, അപ്രകാരം നമുക്ക് നഷ്ടമായ ഭഗവത് പ്രേമയുധ സേവനത്തെ
പരമമായി പുനരുദ്ധീകരിക്കുകയും ചെയ്യുക എന്ന കർമ്മത്തെയാണ് വേദങ്ങളിൽ വസ്തുനിഷ്ഠമായി പ്രതിപാദിച്ചിരിക്കുന്നത്. വേദങ്ങളിൽ ഇതെല്ലാം കൃത്യമായിട്ട്, വേദം എന്ന് വെച്ചാൽ തന്നെ അറിവാണ്. ആ അറിവ് എല്ലാം നമ്മൾ എങ്ങനെയൊക്കെയാണ് ഭഗവാനെ കീർത്തിക്കേണ്ടത്, സേവിക്കേണ്ടത്, ഇതെല്ലാം പറഞ്ഞു വെച്ചിട്ടുണ്ട്. പക്ഷെ വേദങ്ങൾ നമ്മൾക്ക് പഠിക്കാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടാണ് അല്ലെ. അപ്പൊ അതിന്റെ വേദാന്ത സാരമാണ് എന്ത്? ഭാഗവതം. ഭാഗവതം വേദാന്ത സാര സത്യാണ് അല്ലെ. ആ സാര സത്യാണ് ഭാഗവതം. അതാണ് നമ്മളിപ്പോ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ കർമ്മത്തെയാണ് വേദങ്ങൾ ഈ വസ്തുനിഷ്ഠമായി പ്രതിപാദിച്ചിരിക്കുന്നത്. വേദങ്ങളുടെ രത്ന ചുരുക്കമാണിത്. ഭഗവത്ഗീതയിൽ ഇതേ സിദ്ധാന്തത്തെ സ്വവാക്യത്താൽ ഭഗവാൻ സ്ഥിരീകരിക്കുന്നു. സ്വന്തം വാക്യം അങ്ങനെ പറയാൻ എന്താണ് ഭഗവത്ഗീത എന്ന് വെച്ചാൽ ഭഗവാൻ സ്വയം പറഞ്ഞു കൊടുത്തത്. ലക്ഷ്മണന് ഭാഗവതം ഭഗവാനെ കുറിച്ച് ഉള്ള കഥകളാണ് ഭാഗവതം. അപ്പൊ ഭഗവത്ഗീതയിൽ ഇതേ സിദ്ധാന്തത്തെ സ്വവാക്യത്താൽ ഭഗവാൻ സ്ഥിരീകരിക്കുന്നു. വേദങ്ങളുടെ ആത്യന്തികമായ ലക്ഷ്യം എന്താണ്? എന്താണ് വേദങ്ങളുടെ ആത്യന്തിക ലക്ഷ്യം? ദിവ്യോത്തമ പുരുഷനെ അറിയുക എന്ന് മാത്രമാണ്. നമ്മൾ കുറേ വേദാന്തവും അതും ഒരു ആചാര്യൻ സംസ്കൃതം പഠിക്കാൻ ഓടി നടക്കുകയാണ്. അപ്പോ പറയുന്നുണ്ട്, മൂഢ എന്തിനാ അതിനൊക്കെ സമയം കളയണത്? എന്ത് ചെയ്താൽ മതി? ഭജ ഗോവിന്ദം, ഭജ ഗോവിന്ദം, ഗോവിന്ദം ഭജ മൂഢമതി. അങ്ങനെ. അപ്പൊ അതുകൊണ്ട് ഭഗവാനെ അറിയണതാണ് എന്ത്? വേദങ്ങളുടെ ആത്യന്തിക ലക്ഷ്യം പരമദിവ്യോത്തമ പുരുഷനെ അറിയുക എന്ന് മാത്രമാണ്. ഭൗതിക പ്രകൃതിയാൽ ബദ്ധരായ പതിത ആത്മാക്കളെ ഉദ്ബോധിപ്പിക്കാനായി മാത്രം സ്വ അവതാരമായ വ്യാസദേവനും ഭഗവാന്റെ തന്നെ അവതാരമാണ് അല്ലെ. ശക്തിയാവേശ അവതാരം. വ്യാസദേവൻ മുഖാന്തിരം ഭഗവാനാൽ സജ്ജീകരിക്കപ്പെട്ടതാകുന്നു സർവവേദങ്ങളും. ഭഗവാൻ വ്യാസദേവന്റെ ഹൃദയത്തിലേക്ക് പകർന്നു കൊടുത്തു. വ്യാസദേവൻ അത് ഗണപതിയെ കൊണ്ട് എഴുതിച്ചു. അങ്ങനെയാണ് സർവവേദങ്ങളും ഉണ്ടായത്. ഭൗതിക ബന്ധങ്ങളിൽ നിന്നുള്ള മോചനം പ്രദാനം ചെയ്യാൻ ഒരു ദേവനും കഴിയില്ല. ആർക്കേ കഴിയുള്ളൂ? പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന് മാത്രമേ കഴിയുള്ളൂ. നമ്മൾക്ക് കുറെ ഭൗതിക അഭിലാഷങ്ങള് നമ്മൾ കുറേ ഇത് ചെയ്യുമ്പോൾ നമ്മൾക്ക് ആ ദേവന്മാര് പ്രസന്നരായിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങളൊക്കെ നടത്തി തരാനായിട്ട് അവർക്ക് കഴിവുണ്ട്. പക്ഷെ അഖില വേദശാസ്ത്രങ്ങളുടെയും തീരുമാനമാണത്. വേദങ്ങളിൽ അത് പറഞ്ഞു വെച്ചിട്ടുണ്ട്. മരണം നീട്ടിപ്പിടിക്കാനായിട്ട് ഒരു ദേവന്മാർക്കും അതിനുള്ള ശക്തി ഭഗവാൻ കൊടുത്തിട്ടില്ല. പരമദിവ്യോത്തമ പുരുഷനെ കുറിച്ച് യാതൊരു അറിവുമില്ലാത്ത നിർവ്യക്തികവാദികൾ പരമപുരുഷന്റെ അനന്ത ശക്തിയെ പരമാവധി ലഘൂകരിക്കുകയും മറ്റ് ജീവാത്മാക്കളുടെ പദവിക്ക് സമാനമായി താഴ്ത്തുകയും ചെയ്യുന്നു. എല്ലാവരും, നമ്മളും ഭഗവാനാണ്, മറ്റുള്ളവരും ഭഗവാൻ എന്നുള്ളൊരു മട്ടിയിലാണ് ഈ ജീവാത്മാക്കൾ ഒന്നും അറിയാത്ത അഹം എന്ന ബോധമുള്ളവര് അല്ലെ. നമുക്ക് എപ്പോഴും ഇല്ലേ, ഞാനില്ലെങ്കിൽ ഇവിടെ ഒന്നും നടക്കൂല, ഞാനൊന്നും അങ്ങോട്ട് മാറി നിൽക്കുമ്പോഴത്തേനും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ ഭയങ്കര അഹങ്കാരം പറയും. ഒരു ചുക്കും പറ്റൂല, പോയി കഴിഞ്ഞാൽ പോയി തന്നെയാണ്. അപ്പം അത് കാരണം അങ്ങനെ അഹംഭാവം നമുക്ക് ഒരിക്കലും പാടില്ല. മറ്റ് ജീവാത്മാക്കളുടെ പദവിക്ക് സമാനമായി താഴ്ത്തുകയും ചെയ്യുന്നു. ഇത്തരം നിർവ്യക്തികവാദികൾക്ക് അത്യന്തം കഠിന പ്രയത്നത്തിലൂടെ മാത്രമേ ഭൗതിക ബന്ധങ്ങളിൽ നിന്ന് മോചനം ലഭിക്കുകയുള്ളൂ. അവരും അവസാനം കറങ്ങി തിരിഞ്ഞ് പുഴുവായി, പൂച്ചയായി, പട്ടിയായി, ഇങ്ങനെയൊക്കെ ഓരോ പല പല ജന്മങ്ങൾക്ക് ശേഷം ഭഗവാനെ അറിയാനുള്ള ഇത് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമാണ്. അതാണ് കഠിന പ്രയത്നത്തിലൂടെ മാത്രമേ ഭൗതിക ബന്ധങ്ങളിൽ നിന്ന് മോചനം ലഭിക്കുകയുള്ളൂ. നമ്മുടെ ഈ അറിവ് മാത്രമാണ് നമ്മൾക്ക് അടുത്ത ജന്മത്തിലേക്ക്, അല്ലെങ്കിൽ ഇനി ഒരു ജന്മം വേണ്ടെങ്കിൽ അത്രയും ഭഗവാന്റെ കാരുണ്യം കിട്ടണേ എന്ന് പ്രാർത്ഥിച്ച് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ബാക്കി നമ്മുടെ പാസ്ബുക്ക് ആയാലും ATM കാർഡായാലും ഒന്നും നമ്മൾക്ക് കൂടെ കൊണ്ടുപോകാൻ പറ്റില്ല അല്ലെ. സ്വർണ്ണായാലും എല്ലാം ഇവിടെ ഉപേക്ഷിച്ച് അവര് എടുത്തു തരണ ആ പുതിയ ഡ്രസ്സും ഇട്ട് നമ്മൾ പോയേ മതിയാവുള്ളൂ ഇവിടെ നിന്ന് അല്ലെ.
അതീന്ദ്രിയ ജ്ഞാന സംസ്കാരത്തിലൂടെ അസംഖ്യം ജന്മങ്ങൾക്ക് ശേഷം മാത്രമേ അവർക്ക് പരമദിവ്യോത്തമ പുരുഷനെ ശരണം പ്രാപിക്കുവാൻ കഴിയുകയുള്ളൂ. യജ്ഞാചാര അനുഷ്ഠാനങ്ങൾ വേദകർമ്മങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയുള്ളതാണെന്ന് ഒരാൾ വാദിച്ചേക്കാം. അത് യഥാർത്ഥമാണ്. വേദങ്ങളെ അടിസ്ഥാനപ്പെടുത്തി തന്നെയാണ് യജ്ഞം ചെയ്യുന്നത്. എന്നാൽ അപ്രകാരമുള്ള എല്ലാ യജ്ഞങ്ങളും ആർക്ക് വേണ്ടിയാണ്? വാസുദേവ സംബന്ധ സത്യ സാക്ഷാത്കാരത്തെ ഉദ്ദേശിച്ചുള്ളവയാകുന്നു. ഇപ്പൊ നമ്മ ഒറ്റയ്ക്ക് ഇരുന്ന് വായിക്കുമ്പോ എന്തൊക്കെയോ കടിച്ചാ പൊട്ടാത്ത വാക്കുകൾ നമുക്ക് വിചാരിക്കും. നമ്മ എല്ലാരും കൂടി ഇവിടെ ഇരുന്ന് ചർച്ച ചെയ്യുമ്പോൾ ഇതൊക്കെ ഈസി ആയിട്ട് തോന്നും, അല്ലെ? പിന്നെ വായിക്കുമ്പോൾ ഇത് കൂടുതൽ എളുപ്പമായിട്ട് തീരും. അതാണുള്ളത്. അല്ലാണ്ട് ഇതിന് കൂടുതലായിട്ട് നമുക്കൊന്നും പറയാനും പാടില്ല, ഇതിന് കുറച്ച് നമ്മൾക്കൊന്നും പറയാനും പാടില്ല. പക്ഷെ ഇതിലുള്ളത് മനസ്സിലാക്കാനുള്ള ഒരു ബുദ്ധി തരാനായിട്ട് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം. അപ്പൊ ഭഗവത്ഗീതയിൽ സർവകർമ്മങ്ങളും യജ്ഞ അഥവാ പരമദിവ്യോത്തമ പുരുഷന്റെ സംതൃപ്തിക്കായി നിർവഹിക്കപ്പെടേണ്ടതാണെന്ന് ഭഗവത്ഗീതയിൽ സുവ്യക്തമായി പ്രസ്താവിച്ചിരിക്കുന്നു. യോഗതന്ത്രങ്ങളുടെ നിജസ്ഥിതിയും ഇത് തന്നെയാണ്. പരമപുരുഷനുമായി താതാത്മ്യം പ്രാപിക്കുക എന്നാണ് യോഗ കൊണ്ട് അർത്ഥമാക്കുന്നത്. നേരത്തെ നമ്മൾ പറഞ്ഞ് കുറച്ച് എക്സർസൈസ് കാണിക്കണം, അതൊന്നല്ല. ഭഗവാനിലേക്ക് എത്തിപ്പെടുക, ഭഗവാനുമായി താതാത്മ്യം പ്രാപിക്കുക എന്നാണ് യോഗ കൊണ്ട് അർത്ഥമാക്കുന്നത്. എന്നാൽ ഈ യോഗ പ്രക്രിയയിൽ ആസന, ധ്യാന, പ്രാണായാമ, സമാധി തുടങ്ങിയ പല വിധങ്ങളായ ശാരീരിക ലക്ഷണങ്ങളുണ്ട്. നമ്മൾ ഇപ്പോഴും കുറച്ച് നേരം, ഒരു 5 മിനിറ്റെങ്കിലും നമ്മൾ നമ്മുടെ ഉള്ളിലേക്ക് മനസ്സിനെടുത്തുകൊണ്ട് കുറച്ച് നേരമെങ്കിലും ധ്യാനിച്ചുകൊണ്ടിരിക്കാനായിട്ട് പഠിക്കണം. നമുക്കപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട് തോന്നും. പക്ഷേ കുറച്ച് നേരം, 24 മണിക്കൂറിൽ ഒരു 5 മിനിറ്റെങ്കിലും നമ്മൾ ഒരിടത്ത് ഏകാന്തമായിട്ട് ഇരുന്നിട്ട് അവിടെ ഇരുന്ന് എന്ത് ചെയ്യണം? ഭഗവാന് ഓം നമോ നാരായണ, അല്ലെ ഓം നമോ വാസുദേവായ, അങ്ങനെ മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഉള്ളിലൊരു ഒരു ഒരു എന്താണ്, ഒരു മെഴുകുതിരിയുടെ ഒരു ജ്വാല മനസ്സിൽ ഇങ്ങനെ ഓർത്തുകൊണ്ട് നമ്മൾ ധ്യാനിക്കാനായിട്ട് ശ്രമിക്കണം. അപ്പൊ നമ്മൾക്ക് കുറേ, അങ്ങനെയാണ് ഇവര് ഭഗവാനെ സാക്ഷാത്കരിക്കുന്നത്. ആര്? യോഗികളും മുനിശ്രേഷ്ഠന്മാരും മുക്താത്മാക്കളൊക്കെ സാക്ഷാത്കരിച്ച് ഭഗവാനെ അവര് വെളിപ്പുറത്ത് വരുത്തും. അങ്ങനെയാണ്. ഇപ്പൊ നമ്മുടെ ധ്രുവൻ, അല്ലെ, 5 വയസ്സായ ധ്രുവൻ ഭഗവാനെ അത്രയും വിളിച്ചിട്ട് ഭഗവാനെ അവിടെ വരുത്തി. അതുപോലെ വാസുദേവന്റെ പരമാത്മാവ് മാത്രവുമല്ല, അവയൊക്കെ തന്നെ പരമാത്മാവ് എന്ന് വിശേഷിപ്പിക്കുന്ന വാസുദേവ ദർശനത്തിൽ ഏകാഗ്രത കേന്ദ്രീകരിക്കാൻ ഉദ്ദേശിച്ചുള്ളവയാണ്. അപ്പൊ വാസുദേവന് ആ ത്രിഭംഗ 3 വടിവുകളുള്ള ആ രൂപം നമ്മൾ മനസ്സിലോർത്തുകൊണ്ട് ഏകാഗ്രത കേന്ദ്രീകരിക്കാൻ ഉദ്ദേശിച്ചുള്ളതാണ്. വാസുദേവന്റെ ഭാഗിക സാക്ഷാത്കാരമാണ് പരമാത്മ സാക്ഷാത്കാരം. ഭഗവാന് മാത്രമേ ഇങ്ങനെ ഒരു പരമാത്മാവായിട്ട് എല്ലാ ജീവാത്മാക്കളിലും സന്നിഹിതനായിട്ടുള്ളത് ഭഗവാൻ ശ്രീകൃഷ്ണൻ മാത്രമാണ്. അല്ലാണ്ട് ബ്രഹ്മ പരമാത്മാ എന്ന് പറയൂല. ഭഗവാന് മാത്രമാണ് പരമാത്മാവായിട്ട് എല്ലാ ജീവജാലങ്ങളിലും ഉള്ളത്. ആ ഉദ്യമത്തിൽ വിജയിക്കുന്ന ഒരാൾ വാസുദേവനെ പരിപൂർണമായി സാക്ഷാത്കരിക്കുന്നു. എന്നാൽ നിർഭാഗ്യകരമായി അധികം യോഗികളും ശാരീരിക പ്രക്രിയയാൽ ആർജിച്ച യോഗാത്മക ശക്തികളാൽ നിരാലംബരായിരിക്കുന്നു. അവര് കുറച്ച് ശക്തി കിട്ടിക്കഴിയുമ്പോഴത്തേനും ഞാൻ ഭഗവാനെ കണ്ടു, ഞാൻ ഭഗവാനായിട്ട് താതാത്മ്യം പ്രാപിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അഹങ്കരിച്ചുകൊണ്ടേയിരിക്കും. ദൗർഭാഗ്യരായവർക്ക് പൂർത്തിയാകാത്ത വാസുദേവ സാക്ഷാത്കാരം എന്ന കർമ്മ നിർവഹണത്തിനായി അടുത്ത ജന്മത്തിൽ സദ്ബ്രാഹ്മണ കുടുംബത്തിലോ, അതായത് അത്രയും ചെയ്തെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ അക്കൗണ്ടിൽ അവിടെ കിടക്കും. നമ്മ അത്രയൊക്കെ ചെയ്തു, അപ്പൊ ബാക്കിയുള്ള ഒരു നല്ലൊരു ജന്മം നമുക്ക് ലഭിക്കാനായിട്ട് അത് സഹായിക്കും. അടുത്ത ജന്മത്തിൽ സദ്ബ്രാഹ്മണ, അതാണ്ട സത്ത് ഗുണമുള്ള ബ്രാഹ്മണ കുടുംബത്തില് ഇങ്ങനെ വേദങ്ങളും അതൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കണം. ഇപ്പൊ കൊച്ചു കുട്ടികള് ഈ ഒരു കുടുംബത്തിൽ ജനിച്ചത് കൊണ്ടാണ് അവർക്കായ
അതിനുള്ള അനുഗ്രഹം കിട്ടിയത്. അപ്പൊ എന്താണ്, സദ്ബ്രാഹ്മണ കുടുംബത്തിലോ അഥവാ സമ്പന്ന വ്യവസായ കുടുംബത്തിലോ ജന്മമെടുക്കാനുള്ള അവസരം ലഭിക്കുന്നു. നമ്മൾ വിചാരിക്കും എന്തൊരു ക്രൂരനാണ് അയാള്, ഇത്രയും പണം കിട്ടിയിരിക്കണം. പക്ഷെ കഴിഞ്ഞ ജന്മത്തില് അത്രയും അയാൾ ചെയ്തിട്ടുണ്ടാവും. പക്ഷെ ഇപ്പൊ ഈ ജന്മത്തിൽ വന്നപ്പോ പണത്തിന്റെ അഹങ്കാരം കൊണ്ട് അതൊക്കെ വിട്ടിട്ടാണ് ഈ ക്രൂരത ചെയ്യണത്. അപ്പോൾ എങ്ങോട്ട് പോകും? വീണ്ടും താഴ്ന്ന ജന്മത്തിലേക്ക് പോകും. അപ്രകാരമുള്ള ഭാഗ്യവാന്മാരായ ബ്രാഹ്മണരോ സമ്പന്നരുടെ പുത്രരോ ആ അവസരത്തെ വേണ്ടവണ്ണം ഉപയോഗപ്പെടുത്തിയാൽ, അതാണ് പറയുന്നത്, നമുക്കൊരു ജന്മം കിട്ടിയാൽ നമ്മൾ എന്ത് ചെയ്യണം? മനുഷ്യജന്മം മനുഷ്യന് മാത്രമേ ഭഗവാനെ പ്രാർത്ഥിക്കാനുള്ള കഴിവുള്ളൂ. അങ്ങനെ ഒരു ജന്മം കിട്ടി കഴിഞ്ഞാൽ ആ അവസരത്തെ വേണ്ടവണ്ണം ഉപയോഗപ്പെടുത്തിയാൽ ദിവ്യശക്തികളുടെ സംസർഗത്താൽ അവർക്ക് വാസുദേവനെ അനായാസേന സാക്ഷാത്കരിക്കാനാകും. പെട്ടെന്ന് ഭഗവാനെ സാക്ഷാത്കരിക്കാൻ അത് ഉപയോഗിക്കണം. നിർഭാഗ്യവശാൽ അത്തരം വിശേഷ വ്യക്തികൾ ഭൗതിക സമ്പത്തിനാലും പ്രശസ്തിയാലും വീണ്ടും മോഹിക്കപ്പെടുന്നു. വീണ്ടും ഭൗതിക ലോകത്തിൽ ഇത്രയും ഗുണങ്ങളും ഇത്രയും അനുഗ്രഹമൊക്കെ കിട്ടിയാലും അവര് എന്ത് ചെയ്യും? മോഹത്തിൽ പെടും. അപ്പോൾ എന്ത് ചെയ്യും? അങ്ങനെ ജീവിത ലക്ഷ്യം വിസ്മരിക്കുന്നു. വിജ്ഞാന സംസ്കാര കാര്യത്തിലും ഇത് ബാധകമാണ്. നമ്മൾക്ക് കുറച്ചൊരു അറിവ് കിട്ടുമ്പോഴത്തേനും നമ്മൾ ഒരിക്കലും അഹങ്കരിക്കരുത്. ഞാൻ ഭാഗവതം പഠിക്കുന്നുണ്ട്, എനിക്ക് ഭഗവത്ഗീത ഫുൾ അറിയാം, ഇനി എനിക്കത് ഭഗവത്ഗീത തൊടേണ്ട ഒരു കാര്യമില്ല, ഞാൻ ലെവൽ 4-ലെത്തി അല്ലെ ലെവൽ 3-ലെത്തി, അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താവും? നമ്മൾക്ക് അതൊരുള്ളിൽ അഹങ്കാരം വരികയാണ് ചെയ്യണത്. ഭഗവത്ഗീത അനുസരിച്ച് വിജ്ഞാന അഭിവൃദ്ധി നേടാൻ 18 വിഷയങ്ങളുണ്ട്. എന്തൊക്കെയാണ്? അപ്രകാരമുള്ള വിജ്ഞാന സംവർദ്ധനത്താൽ ഒരാൾ ക്രമേണ എന്ത് സ്വഭാവങ്ങൾ പോകും? അസൂയ പോണം, അസൂയരഹിതനും. ഭഗവാൻ തന്നെ അർജുനോട് പറയണം, നിനക്ക് ഞാനിത് ഉപദേശിച്ചു തരാൻ കാരണം നിനക്ക് അസൂയ ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പൊ ഏറ്റവും നല്ലൊരു ഇതാണെന്ത്? അസൂയ പാടില്ല. നമ്മൾക്ക് കിട്ടണ അറിവ് ആരെങ്കിലും ആയിട്ട് പങ്കുവെക്കണം. അസൂയയെ പാടില്ല. ഒന്നാമത് നമ്മുടെ ഈ ക്ലാസ്സിലുള്ളത് എല്ലാവരും അങ്ങനെ ആയിരിക്കണം. അസൂയരഹിതനും അഭിമാന ഗർവം ഇല്ലാത്തവനും ബാഹ്യ അലങ്കാരം ഇല്ലാത്തവനും ശുദ്ധഹൃദയനും ശ്രേഷ്ഠ ആത്മീയ ആചാര്യന് പൂർണ്ണ സമർപ്പണം ചെയ്തവനും ആത്മനിയന്ത്രണമുള്ളവനും ആയിത്തീരുന്നു. ഇത്രയും ഗുണങ്ങളുണ്ടെങ്കിൽ എന്താണ്? നമ്മളെവിടെ എത്തി? മുക്താത്മാവായി അല്ലെ? ഈ ജന്മത്തിൽ തന്നെ നമുക്ക് ഇനിയൊരു ഐശ്വര്യം അവിടെ ഇവിടെ ഒന്നും കിടക്കാതെ നമുക്ക് ഇനിയൊരു ജന്മേ വേണ്ട. ഭഗവാന്റെ സേവയിൽ ഗോലോക വൃന്ദാവനത്തിൽ എത്തും നമ്മള്. പക്ഷെ പറ്റുമോ? ഇത്രയും ഗുണങ്ങൾ വേണം. ആത്മനിയന്ത്രണമുള്ളവനും ആയിത്തീരുന്നു. വിജ്ഞാന സംവർദ്ധനയാൽ ഗൃഹവൃന്ദവുമായി ബന്ധമില്ലാത്തവനായി തീരുകയും, നമുക്ക് ആർക്ക് എന്ത് വന്നാലും അത് നമ്മളെ കൂടെ കൊണ്ടടക്കരുത്, കൂടെ പേറി കൊണ്ടടക്കരുത്. മരണം, ജനനം, വാർദ്ധക്യം, രോഗം എന്നിവ ഹേതുവായ ക്ലേശങ്ങളെക്കുറിച്ച് ബോധവാനായി തീരുകയും ചെയ്യുന്നു. നമ്മൾ വിചാരിക്കുക ഇതെല്ലാം കർമ്മഫലമായിരിക്കാം, ഭഗവാനില് സമർപ്പിക്കുക. എല്ലാം നമുക്ക് വരുന്നിടത്ത് വെച്ച് അത് തന്നെ മനസ്സിലോർത്ത് വിഷമിച്ച് നടന്നാൽ എന്താവും? നമ്മളും അതുപോലെ ഒന്നും മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു ബോധത്തിലേക്ക് നമ്മൾ പോകും. അപ്പോൾ ക്ലേശങ്ങളെക്കുറിച്ച് ബോധവാനായി തീരുകയും ചെയ്യുന്നു. അപ്രകാരം അഖില ജ്ഞാന സംവർദ്ധനയും പരമദിവ്യോത്തമ പുരുഷനായ വാസുദേവന്റെ ഭക്തിയുത സേവനത്തിൽ പരമകാംഷ്ട പ്രാപ്തിയും ലഭിക്കുന്നു. ആകയാൽ എല്ലാ വിഭിന്ന ഇനിയുണ്ടല്ലേ കുറച്ച്, അപ്പം നമുക്ക് സമയമില്ല, നാളെ നമുക്കിത് കംപ്ലീറ്റ് ചെയ്യാം കുറച്ചുള്ള ഭാഗം. ഇപ്പൊ ഏകദേശം ഈ ഒരു ശ്ലോകത്തിന്റെ കാര്യം നമ്മൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വാഞ്ച കൽപ്പതരുഭ്യശ്ച കൃപാസിന്ധുഭ്യവജ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദിക്ക് ജയ്.